SSLC പരീക്ഷയിൽ 100% വിജയം നേടിയ ശൂരനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയാഘോഷം സംഘടിപ്പിച്ചു. കൊല്ലം ജില്ലയിലെ സ്കൂളുകളിൽ A+ വിജയികളുടെ ശരാശരിയിൽ ഒന്നാമതെത്തിയതും ശൂരനാട് ഗവൺമെന്റ് HSS ആണ്. കേക്ക് മുറിച്ചായിരുന്നു വിജയാഘോഷം. SSLC പരീക്ഷയിൽ 100% വിജയം നേടിയ ശൂരനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വിജയാഘോഷം സംഘടിപ്പിച്ചത്. കൊല്ലം ജില്ലയിലെ സ്കൂളുകളിൽ A+ വിജയികളുടെ ശരാശരിയിൽ ഒന്നാമതെത്തിയതും ശൂരനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. വിജയാഘോഷങ്ങളുടെ ഭാഗമായി PTA നേതൃത്വത്തിൽ കേക്ക് മുറിച്ച് സന്തോഷം പങ്കിട്ടു. ജില്ലാ പഞ്ചായത്ത് അംഗം A. റമീസ്, ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീലക്ഷ്മി ബിജു, പഞ്ചായത്ത് അംഗം ബിന്ദു അനിൽകുമാർ, പ്രിൻസിപ്പൽ ഡോക്ടർ K. സന്ധ്യാകുമാരി, പ്രഥമാധ്യാപകൻ K. കൃഷ്ണകുമാർ, PTA പ്രസിഡന്റ് C. പുഷ്പകുമാർ തുടങ്ങിയവർ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഏറ്റവും സന്തോഷകരവും ധന്യവുമായ ഒരു മുഹൂർത്തത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ശൂരനാടിന്റെ ചരിത്രത്തിലെ 100% എന്നുള്ളത് നമ്മുടെ സ്കൂളിന്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ നിമിഷത്തിൽ ഇതിനു വേണ്ടി പ്രയത്നിച്ച എല്ലാ അധ്യാപകരെയും കുട്ടികളെയും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും അടിസ്ഥാനത്തിൽ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. അക്കാദമിക പ്രവർത്തനങ്ങൾ ചിട്ടയോടെ കൈകാര്യം ചെയ്യുകയും മാസം തോറും മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങൾ നടത്തി ശരിയായ വിധത്തിൽ കുട്ടികൾക്ക് പരിഹാര ബോധനം നടത്തുകയും ചെയ്തതിലൂടെ നേടിയ വിജയമാണിതെന്ന് പ്രഥമാധ്യാപകൻ പറഞ്ഞു. കഴിഞ്ഞ 2-3 വർഷങ്ങളായി നമുക്ക് നഷ്ടപ്പെട്ടിരുന്ന 100 മേനി വിജയത്തിന്റെ ക്ലബിൽ വീണ്ടും എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട്, എൻ്റെ സഹപ്രവർത്തകരുടെ ആത്മാർത്ഥമായ പ്രവർത്തനം കൊണ്ട്, നമ്മുടെ PTA പിന്തുണ കൊണ്ട്, നമ്മുടെ ജനപ്രതിനിധികളുടെ പിന്തുണ കൊണ്ട് നമുക്ക് വീണ്ടും ആ 100% ക്ലബിലേക്ക് അംഗത്വം ലഭിച്ചിരിക്കുകയാണ്. മാത്രമല്ല, കേരളത്തിലെ SSLC റിസൾട്ട് വന്നപ്പോൾ കൊല്ലം ജില്ല, നമ്മുടെ കൊല്ലത്തുകാര് അങ്ങേയറ്റം അഭിമാനത്തിലാണ്. SPC, NCC, ലിറ്റിൽ കൈറ്റ്സ്, NSS തുടങ്ങി വിവിധങ്ങളായ പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. മികച്ച സയൻസ് ലാബും കമ്പ്യൂട്ടർ ലാബും സ്കൂളിന്റെ പ്രത്യേകതയാണ്. ഈ വർഷം മുതൽ കുട്ടികൾക്ക് റോബോട്ടിക് പഠനം ലക്ഷ്യമിട്ട് അഡൽട്ട് ട്വിങ്കറിംഗ് ലാബിന്റെ പ്രവർത്തനം ജൂണിൽ ആരംഭിക്കുമെന്നും പ്രഥമാധ്യാപകൻ വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, ശൂരനാട്.